നമസ്കാരം. ഇത്രയും തരം താഴാൻ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമൊക്കെ പറ്റൂ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് മാത്രമേ പറ്റൂ. ഒരുപക്ഷെ ദേശീയ തലത്തിൽ നിരന്തരം തോൽവികൾ ഏറ്റുവാങ്ങുന്നത് കൊണ്ടാവാം ഇവർക്ക് ഈ ഒരു മനസ്ഥിതിയിലേക്ക് താഴ്ന്നു പോയത്. എന്താണെന്നല്ലേ, ഇന്നലെ നമ്മുടെ പാർലമെൻറ്റിൻ്റെ വർഷകാല സമ്മേളനം തുടങ്ങുകയായിരുന്നു. അതേ ദിവസം പാർലമെൻറ്റ് അലമ്പാക്കാൻ വേണ്ടി ബോധപൂർവം മറ്റു വിഷയമൊന്നും കിട്ടാത്തതിനാൽ അവർ 2018-19 തേഞ്ഞ ഒരു വിഷയമായിട്ട് വന്ന്, അതെന്താണെന്നല്ലേ, ഫോൺ ചോർത്തൽ വിവാദം. അവർ ഇപ്പോൾ വലിയ ആന കാര്യം പോലെ ഈ കൊണ്ടുവന്ന വിവാദം എന്തിനാണെന്നറിയണ്ടേ? അതറിയുമ്പോഴേ ഇവരുടെ ഈ മനസ്സിൻ്റെ വൃത്തികെട്ട ആ ചിന്താഗതിയും ഇവരുടെ അജണ്ടയും മനസ്സിലാകുകയുള്ളൂ. അതിനു മുമ്പ് നിങ്ങൾ ഇതാ ഇതൊന്ന് കണ്ടു നോക്കൂ. 2013 ഒരു വാർത്തയെപ്പറ്റിയുള്ള ദേശീയ പത്രത്തിൻ്റെ, ദേശീയ ഒരു ന്യൂസ് പേപ്പറിൻ്റെ റിപ്പോർട്ടാണിത്. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി അടക്കമുള്ള പലരുടെയും ഫോൺ ചോർത്തിയിരുന്നതായും ഒരു മാസം തന്നെ 500 മെയിലുകൾ ചോർത്തിയിരുന്നതുമായിട്ടുള്ള വാർത്തയാണിത്. അപ്പോൾ ഇപ്പോൾ ഇവർ ഈ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നതിൽ എന്തെങ്കിലും പുതുമയുണ്ടോ എന്ന് ഒന്ന് നോക്കുക. ഒരു സിനിമയിൽ പറഞ്ഞ പോലെ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട കേട്ടോ എന്നേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. ഇത് കാലാകാലങ്ങളായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. പഴയ ന്യൂസുകളും പഴയ പേപ്പറൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, ഇത് കുറേ കാലം കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം തന്നെയാണ് ഈ ഫോൺ ചോർത്തൽ. പോലീസ് ചെയ്യാറുണ്ടോ, ഉന്നത അധികാര വൃത്തങ്ങൾ ചെയ്യാറുണ്ടോ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും ചെയ്യാറുണ്ട്. എന്തിനു കൂടുതൽ പറയുന്നു, അമേരിക്കൻ പ്രസിഡൻ്റിൻ്റെ ഫോൺ വരെ അവർ നോക്കാറുണ്ട്. ഇവിടെ പ്രധാനമന്ത്രിമാർ മാറി മാറി വരും, പക്ഷേ ഓരോ രാജ്യത്തിനും ഓരോ സിസ്റ്റമുണ്ട്, അവർ അത് നോക്കുക തന്നെ ചെയ്യും. ആര് മാറിയാലും ആര് വന്നാലും ആര് പോയാലും ഇതിലൊന്നും ഒരു പുതുമയുമില്ല. പിന്നെ ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ ഇതിനൊക്കെ എരിവും പുളിവും കൊടുത്ത് ഇത്രയും വലുതാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ആ പിന്നിലെ പിന്നാമ്പുറ കഥ കേട്ടാലേ ഇവരുടെ വൃത്തികെട്ട മാനസികാവസ്ഥ മനസ്സിലാവുകയുള്ളൂ. അതിങ്ങനെയാണ്, ഇന്നലെ പാർലമെൻറ്റിൻ്റെ വർഷകാല സമ്മേളനം തുടങ്ങുന്നു. അതിൻ്റെ ആദ്യമായിട്ടുള്ള അജണ്ടയിൽ ആദ്യമായിട്ടുള്ള സംഗതി എന്തെന്നാൽ, പുതിയതായിട്ട് ചില മന്ത്രിമാരൊക്കെ ഉണ്ടാവുകയുണ്ടായി. മോദി മന്ത്രിസഭയിൽ പുനഃസംഘടന നടത്തി. ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ വനിതാ മന്ത്രിമാരുള്ള മന്ത്രിസഭ, ഏറ്റവും കൂടുതൽ SC ST OBC മന്ത്രിമാരുള്ള മന്ത്രിസഭ ഏതെന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏത് മന്ത്രിസഭയാണ് എന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദി മന്ത്രിസഭയാണെന്ന് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലെ വാർത്തയാവേണ്ടിയിരുന്നത് ഇതായിരുന്നു. ഏറ്റവും കൂടുതൽ SC ST മന്ത്രിമാർ, ഏറ്റവും കൂടുതൽ OBC മന്ത്രിമാർ, ഏറ്റവും കൂടുതൽ വനിതാ മന്ത്രിമാർ. നോക്കൂ, ഈ ഒരു കാര്യമായിരുന്നു ഇന്ത്യ മുഴുക്ക വാർത്തയായിരുന്നു എങ്കിൽ ഇതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായിട്ടും ആർക്ക് കിട്ടുമായിരുന്നു? BJPക്ക് കിട്ടുമായിരുന്നു. എത്രയോ വർഷങ്ങൾ കൊണ്ട് BJPയെ ഇവർ ആവശ്യമില്ലാതെ, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യത്തിന് വേണ്ടി അവമതിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യത്തിൻ്റെ മുഖത്ത് ഏറ്റ അടിയാവുമായിരുന്നു ആ വാർത്ത. ബ്രാഹ്മണിക്കൽ ഹെജ്മണിയെന്നും സവർണ മേധാവിത്വമുള്ള പാർട്ടിയും എന്നൊക്കെ എതിരാളികളാൽ വിശേഷിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പാർട്ടിയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ വനിതാ മന്ത്രിമാർ, ഏറ്റവും കൂടുതൽ SC ST മന്ത്രിമാർ, ഏറ്റവും കൂടുതൽ OBC മന്ത്രിമാർ എന്ന ചരിത്രവുമായി ഇങ്ങനെ എല്ലാ വാർത്തകളിലും നിറഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് BJPക്ക് പോവും എന്ന് ഉറപ്പാക്കിയ പ്രതിപക്ഷം കളിച്ച വൃത്തികെട്ട പൊറോട്ട് നാടകം മാത്രമാണ് ഈ ഫോൺ ചോർത്തൽ വിവാദം എന്ന് 2018-19 തേഞ്ഞ ആ പഴയ സംഗതിയും കൊണ്ട് വന്നത് എന്ന് പറയാതെ വയ്യ. ഇത്രയും വൃത്തികെട്ട മനസ്ഥിതിയുള്ളവരാണോ ഇവരെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഓരോ വ്യക്തികളുടെ അല്ലെങ്കിൽ ഓരോ പാർട്ടികളുടെ മനസ്ഥിതിയാണ് ഈ മാനവികതയും മനുഷ്യത്വവും എല്ലാ സമഭാവനയും ഒക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇവരിതൊന്നും പ്രവർത്തിക്കാറില്ല എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. തീർച്ചയായിട്ടും അതെ, എത്ര സുന്ദരമായനെ ഇന്നലത്തെ ദിവസം പുതിയ മന്ത്രിമാർ, പുതിയ വനിതാ മന്ത്രിമാർ, ഇവരെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ ഈ അലമ്പുണ്ടാക്കിയത് എന്ന് ശ്രദ്ധിക്കണം. ഇവരോട് ഒന്നേ പറയാനുള്ളൂ, കേരള നിയമസഭയല്ല പാർലമെൻ്റ് എന്ന് ഓർക്കുക. അവിടെ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്, കൂടുതൽ അഭ്യാസമിറക്കിയാൽ അവർ പിടിച്ച് വെളിയിലാക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് അതിനുള്ള ആൾബലമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി വേണം കിടന്ന് കളിക്കാൻ. ഈ കേരളത്തിൽ നിന്ന് പോയ 19
അതിൻ്റെ കൂടെ ഒരു കനൽത്തരിയും കൂടെ കൂട്ടിയാൽ 20 MP മാരാണ് അവിടെ കിടന്നുണ്ടാക്കുന്ന മിക്ക ബഹളങ്ങളിലും ഈ കോക്കോ വിളിക്കാൻ മുന്നിൽ നിൽക്കുന്നത്. ബാക്കി അവർക്ക് അധികം അങ്ങനെ ആൾബലമൊന്നുമില്ല. ഇവിടെയുള്ള കുത്തിത്തിരിപ്പുകാരന്മാരാണ് പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പിന്നെ ഏക കനൽത്തരി ആരിഫും കൂടെയാണ് അവിടെ കിടന്ന് ഈ ബഹളമെല്ലാം ഉണ്ടാക്കുന്നത്. അതിന് കുടപിടിക്കാനും ചൂട്ടുപിടിക്കാനും നമ്മുടെ മാമാ മാധ്യമങ്ങളും. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് ഈ സത്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.